പഴവങ്ങാടിയിൽ പരമ്പൊരുളായി വാഴും പരമേശസുതനേ നിൻ പദം തൊഴുന്നേൻ. പരമാണുവിൽ പോലും അഖിലാണ്ടരൂപ നിൻ പദതാരിണയിൽ ഞാൻ ശരണാർത്ഥിയായി. പഴവങ്ങാടിയിൽ പരമ്പൊരുളായി വാഴും പരമേശസുതനേ നിൻ പദം തൊഴുന്നേൻ. നിൻ പദം തൊഴുന്നേൻ. നിൻ പദം തൊഴുന്നേൻ. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. വിഘ്നേശ്വരൻ അല്ലെങ്കിൽ വിനായകൻ, ഗണപതി ഭഗവാൻ എല്ലാ ദേവന്മാർക്കും മുമ്പ് ആരാധിക്കേണ്ട ദേവനാണ്. നമ്മളൊക്കെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും എല്ലാ വിഘ്നങ്ങളും തീർക്കാനായിട്ട് ഗണപതി ഭഗവാനെ പൂജിക്കാറുണ്ട്, ആരാധിക്കാറുണ്ട്. ഭഗവാന്റെ പിറന്നാളാണെന്നാണ് വിനായക ചതുർത്ഥിയെ പറയുക. എല്ലാ വിഘ്നങ്ങളെയും തീർക്കുന്ന ഗണപതി ഭഗവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കുട്ടികളെ നന്നായി പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കാനും മുതിർന്ന ആളുകൾക്ക് അച്ഛനും അമ്മയ്ക്കും ഒക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായി നടത്താനും കുട്ടികളെ നന്നായി ശ്രദ്ധിക്കാനും അതുപോലെ അധ്യാപകർക്ക് കുട്ടികളെ നന്നായി പഠിപ്പിക്കാനും ഒക്കെ കഴിയട്ടെ. എല്ലാവർക്കും വിനായക ചതുർത്ഥിയുടെ ആശംസകൾ നേരുന്നു. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും ഒക്കെ അനുഗ്രഹം ധാരാളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. ഓം ഗം ഗണപതയേ നമഃ. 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 ഓം ഗം ഗണപതയേ നമഃ.
श्रीविघ्नराजं भजे श्रीविघ्नराजं भजे श्रीविघ्नराजं भजे श्रीविघ्नराजं भजेऽहं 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 भजे तमिह श्रीविघ्नराजं भजे